everybody. So നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എ സൗണ്ട് ആണ്. ഓക്കെ, നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും why should we learn all these English short vowel sounds? Short vowel sounds മാത്രമല്ല, we should learn long vowel sounds, consonant sounds, everything, because in order to properly fill up the article a or an, we should know which is the vowel sound. ആൻ എന്നുള്ള ആർട്ടിക്കിൾ നമ്മൾ പ്ലേസ് ചെയ്യുന്നത് വവൽ സൗണ്ടിന് മുമ്പാണ്. കൊച്ചിലെയുള്ള ഒരു ധാരണ കുട്ടികളുടെ എ ഐ ഒ യു എന്നുള്ള ലെറ്റേഴ്സ് വവൽ ലെറ്റേഴ്സ് ആണ് ഈ പറയുന്ന ക്രൈറ്റീരിയ ആൻ ഫിൽ ചെയ്യാനെന്നാണ്. എന്നാൽ അതല്ല ആക്ച്വലി. ഓക്കെ, സോ ആൻ ഫിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ യു ഷുഡ് നോ വെദർ ദ ലെറ്റർ ഈസ് പ്രൊഡ്യൂസിങ് ദ പ്രോപ്പർ വവൽ സൗണ്ട്. അപ്പോൾ വവൽ സൗണ്ട്സ് ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. സോ ഞാൻ ഈ ഫോണിറ്റിക് സ്ക്രിപ്റ്റ് വഴി വവൽ സൗണ്ട്സ് ആ ഇ ഉ എന്നുള്ളതിൻ്റെ നമ്മൾ ഓൾറെഡി വി ഹാവ് സീൻ ദ വീഡിയോസ്. ഇനി എന്നുള്ള നമ്മുടെ മലയാളം സ്വരാക്ഷര സൗണ്ടിന് ഈക്വലൻ്റ് ഇംഗ്ലീഷ് സൗണ്ട് ഇല്ല. ഓക്കെ, നെക്സ്റ്റ് മലയാളം സ്വരാക്ഷര സൗണ്ട് എ എന്നുള്ളതിനുള്ള ഇംഗ്ലീഷ് വോവൽ സൗണ്ടാണ് 2 സ്ലാഷസിൻ്റെ ഉള്ളിൽ ഈ പോലെയുള്ള ലെറ്ററിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ഡിക്ഷണറി എടുത്ത് നോക്കുകയാണെങ്കിൽ യു വിൽ സീ ദ ഫോണിറ്റിക് ട്രാൻസ്ക്രിപ്ഷൻ ഓഫ് എ വേർഡ്. അത് ബേസ് ചെയ്തിട്ടാണ് വിൽ ബി നോയിങ് ദ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ. അപ്പോൾ വി ഹാവ് ലെഗ്, നെറ്റ്, മെസ്, റെഡ്, ബെഡ്, dead, any, friend, and sent. So you can see ഇതിലൊക്കെ എ എന്നുള്ളൊരു സൗണ്ട് ഇടയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എ എന്നുള്ള സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ലെറ്റർ യൂഷ്വലി ഇറ്റ് ഈസ് ഇ. ഇ എന്നുള്ള ലെറ്ററാണ്. ബട്ട് ഇ അല്ല, ചില ടൈമിലെങ്കിലും എ എന്നുള്ള സ്പെല്ലിങ്ങിന് എ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാം. ഇ എ എന്നുള്ള സ്പെല്ലിങ്ങിന് എ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാം. ഐ ഇ എന്നുള്ള സ്പെല്ലിങ്ങിന് എ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യാം. സോ വി ഹാവ് ലുക്ക്ഡ് അറ്റ് ദ എ സൗണ്ട്. ഓക്കെ, ദറ്റ്സ് എ ഇംഗ്ലീഷ് ഷോർട്ട് വോവൽ സൗണ്ട് and its symbolic representation is that. So learn it. All right, thank you.